സോ നമ്മൾ ഇന്ന് പോകുന്നത് ചമ്പക്കുളം മൂലം വള്ളംകളി കാണാനായിട്ടാണ്. അപ്പൊ സ്റ്റുഡിയോയിൽ നിന്ന് നേരെ നമ്മൾ അവിടേക്ക് പോവാണ്. എന്താണ് ഏഞ്ചൽ ഇടയ്ക്ക് ഒരു ആവശ്യത്തൊക്കെ വന്നത്? എവിടെ ഏഞ്ചൽ മുങ്ങി. അപ്പൊ നമുക്ക് എന്തായാലും വള്ളംകളി കാണാൻ പോവാം. രാവിലെ തൊട്ട് നല്ല മഴയും കാര്യങ്ങളാണ്, ഭയങ്കര മഴയാണ്. ഇനി അവിടെ ചെല്ലുമ്പോ എന്താകും എന്ന് അറിഞ്ഞൂടാ. ഒരു മിനിറ്റ്, തുറക്കത്തില്ല. അപ്പൊ ഞാൻ പോയിട്ട് വരാം ഏഞ്ചൽ. വിഷമമുണ്ടോ വരാൻ പറ്റാത്തതില്? കുഴപ്പമില്ലല്ലേ? അപ്പൊ ഞാൻ പോയി വരാമേ. എന്തേലും മേടിച്ചിട്ട് വരണോ? സത്യം? ഞാൻ 2 പപ്സ് ഒക്കെ മേടിച്ചിട്ട് വരാന്ന് ഓർത്തത്. ടാറ്റാ. അപ്പൊ ഞാൻ രാമോട്ട് വരുന്നില്ലേ? ഓക്കെ. ഷഫീഖ് ഹായ് പറയൂ. ഹലോ, ഞങ്ങള് ചമ്പക്കുളം മൂലം വള്ളംകളിക്ക് പോവാണ്. അത് ഇൻട്രോ ഞാൻ പറഞ്ഞായിരുന്നു. വളരെ എക്സൈറ്റഡ് ആണ്. കുട്ടനാട്ടുകാർക്ക് വള്ളംകളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, വള്ളവും വെള്ളവും ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതെ. എപ്രാവശ്യം നീന്താൻ പോലും അറിയാത്ത ആലപ്പുഴക്കാരനായ അല്ല, എനിക്കറിയാം, ഞാൻ പഠിച്ച്. ഷെഫിക്കിന് അറിയോ? പഠിച്ച്. ഈ പറയുന്ന പുള്ളിക്ക് അറിയില്ല കേട്ടോ. അറിയാം, നീന്താ ഡ്രൈവിംഗ് പോലും അറിയത്തില്ല. അതിന്റെ എക്സ്ക്ലൂസീവ് വീഡിയോ ഞാൻ പിന്നീട് കേട്ടോ. നമുക്ക് വള്ളംകളി കാണാൻ പോവാം. വള്ളംകളി പ്രമാണിച്ചാണോന്ന് അറിഞ്ഞൂടാ. ഇന്നെന്തായാലും നല്ല മഴയുണ്ട് രാവിലെ തൊട്ട്. അതും കുറച്ച് നാളുകൾക്കിടയിൽ ആലപ്പുഴയിൽ ഇത്രയും മഴ പെയ്യുന്ന നിന്നാണ്. നനഞ്ഞു കുളിക്ക് മിക്കാറും. പോയിട്ട് വരാം. We are trapped, guys. അണ്ണേ ഇപ്പൊ മിഷൻ ഇമ്പോസിബിൾ ആയി. ആണോ? അല്ലല്ല, ഇപ്പുറത്ത് പോസ്റ്റ്. ചേട്ടനാണ് നമ്മുടെ സേവിയർ. താങ്ക് യു ചേട്ടാ. ഫോട്ടോ എടുത്തില്ലെങ്കിൽ ചേട്ടൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ബസ് വരുന്ന വരവുണ്ടോ? ഞാൻ ഐ ഡി കാർഡ് എടുത്തില്ലല്ലേ? പോലീസുകാർ ഓടിക്കും പാലത്ത്. ഞാൻ ഐ ഡി കാർഡ് എടുക്കാൻ മറന്നു. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആണോ? ഞാനും എടുത്തില്ല. എന്നെ മാത്രം ഒരു പി പി ശബ്ദം കേൾക്കുന്നത്. ശവക്കല്ലറെ കിടക്കുന്ന വള്ളംകളി പ്രേമികളൊക്കെ ഇങ്ങനെ, ഇവരൊക്കെ വള്ളംകളി ഇപ്പോ കണ്ടാഘോഷിക്കുന്നുണ്ടാവും. പോകാൻ പറ്റാത്തതിന്റെ ഒരു വിഷമമുണ്ടോ? പക്ഷെ ബട്ട് സ്റ്റിൽ അവര് മറ്റൊരു വിധത്തിൽ എൻജോയ് ചെയ്യുന്നെന്ന് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. ചേട്ടൊരു പീപ്പ് വരുമോ? വലുത് എത്രയാ? ചെറുതോ? 50-70.
സത്യം പറഞ്ഞാൽ ഇവിടെ വൈബിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. കാരണം ഇവിടുത്തെ ആളുകളൊക്കെ അടിപൊളിയാണ്. അവരുടെ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഫെസ്റ്റിവൽ ആയിട്ടാണ് ഇവിടെ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് ആഘോഷിക്കാനായിട്ട് എല്ലാവരും എത്തും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്നെ തന്നെ നോക്കിയാൽ മതി, കയ്യിലാകെ ഉണ്ടായിരുന്ന 100 രൂപയാണ്. 600 രൂപയ്ക്ക് ഇത് ടീപ്പ് മേടിച്ചിട്ട് ചായ കുടിക്കാൻ പോലും പൈസ ഇല്ലാതെ എവിടേക്കാണ്. അപ്പോൾ ഈ ഒരു മോഡിലാണെന്ന് തോന്നുന്നില്ല എല്ലാവരും. ഓൾമോസ്റ്റ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ചുറ്റും നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഈ ബഹളമൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും. അടിപൊളിയാണ്, വേറെ ലെവലാണ് സംഗതി. കിടിലോസ്. ഇതാണ് ചമ്പക്കുളം വള്ളംകളിയുടെ ബാക്കി പത്രം. ഇതിന് ഈ അടുത്ത നെഹ്റു ട്രോഫി ബോട്ട് റേസ് വരെ എൻ്റെ കാണാം. എന്ത് ഓഗസ്റ്റ്. ഇത് സത്യം സത്യം സത്യം. അവസാനം നമ്മൾ വളരെ വിജയകരമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. അത് നടുഭാഗം ചുറ്റനാണ് ഇത്തവണ ചമ്പക്കുളം വള്ളംകളി ചാമ്പ്യന്മാരായത്. ഇനിയിപ്പോൾ നമുക്കടുത്ത നെഹ്റു ട്രോഫി ബോട്ട് റേസ് കണ്ടുപിട്ടാം. ചമ്പക്കുളം തച്ച പിടിപ്പിച്ച പൊന്നാനി